ഫ്ലോറൻസ് നൈറ്റിംഗേൽ. ഇറ്റലിയിലായിരുന്നു ഫ്ലോറൻസിൻ്റെ ജനനം. ഫ്ലോറൻസ് എന്ന സ്ഥലത്ത് ജനിച്ചതുകൊണ്ടാകാം മാതാപിതാക്കൾ അവൾക്ക് ഈ പേര് നൽകിയത്. സമ്പന്നമായൊരു കുടുംബത്തിലായിരുന്നു ഫ്ലോറൻസിൻ്റെ ജനനം. അന്നത്തെ കാലത്തെ പെൺകുട്ടികളെ പോലെ പാർട്ടികൾക്ക് പോകാനോ വിവാഹം കഴിക്കുന്നതിനോ ഫ്ലോറൻസിന് താല്പര്യമുണ്ടായിരുന്നില്ല. അവൾക്ക് ഒരു നേഴ്സാകാനായിരുന്നു ആഗ്രഹം. എന്നാൽ ദുരിതങ്ങളും വൃത്തിഹീനവുമായ അത്തരം സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത് അവളുടെ മാതാപിതാക്കൾക്ക് ഇഷ്ടമായിരുന്നില്ല. എതിർപ്പുകളുണ്ടായിരുന്നെങ്കിലും ജർമ്മനിയിൽ പോയി ഫ്ലോറൻസ് നഴ്സിംഗ് പഠിച്ചു. വളരെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു അവളുടെ പഠനകാലം. എങ്കിലും ആ ജോലി അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഫ്ലോറൻസിൻ്റെ നഴ്സിംഗ് ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സമയമായിരുന്നു ക്രിമിയൻ യുദ്ധകാലം. അനേകം ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തു. പട്ടാള ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. അവിടേക്കാണ് ഫ്ലോറൻസും കൂട്ടുകാരും ചെല്ലുന്നത്. 20 മണിക്കൂർ വരെ ആ ദിവസങ്ങളിൽ അവൾക്ക് ജോലി ചെയ്യേണ്ടി വന്നു. എങ്കിലും രോഗികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നതിലും മുറിവുകൾ വെച്ചു കെട്ടുന്നതിലും ആശുപത്രി വൃത്തിയാക്കുന്നതിലും ഫ്ലോറൻസ് വ്യാപൃതയായി. രാത്രികാലങ്ങളിൽ അവൾ പട്ടാളക്കാരോട് സംസാരിക്കുകയും അവരുടെ വീടുകളിലേക്ക് കത്തുകൾ അയക്കാൻ സഹായിക്കുകയും ചെയ്തു. കയ്യിൽ ഒരു വിളക്കുമായാണ് രാത്രി സമയങ്ങളിൽ ഫ്ലോറൻസ് നടന്നിരുന്നത്. അങ്ങനെയാണ് ഫ്ലോറൻസിന് ദ ലേഡി വിത്ത് ദ ലാമ്പ് അഥവാ വിളക്കേന്തിയ വനിത എന്ന പേര് വന്നത്. ഫ്ലോറൻസിന്റെ ജന്മദിനമായ മെയ് 12 ലോക നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. നഴ്സിംഗ് എന്നത് ഒരു ജോലി മാത്രമല്ല, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ്. ലോകം കടന്നുപോകുന്ന ഈ മഹാമാരി കാലത്ത് സ്വന്തം ഉറ്റവരെയും ഉടയവരെയും വിട്ട് നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്ന മാലാഖമാർക്ക് വേണ്ടി ഈ ദിനം സമർപ്പിക്കാം.